ജനാധിപത്യത്തെ അതിൻ്റെ തത്വത്തിലും പ്രയോഗത്തിലും തിരിച്ചറിയുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും അധികമാവില്ല. എന്നാൽ ഇന്ന് ജനാധിപത്യം തത്വത്തിലും പ്രയോഗത്തിലും തിരിച്ചറിയുന്നതിനോടൊപ്പം അതിനെ ഒരനുഭൂതിയാക്കി രൂപാന്തരപ്പെടുത്തുക എന്ന നിരന്തരമായൊരു പ്രവർത്തനത്തിലൂടെ മനുഷ്യരായ മനുഷ്യരൊക്കെ കടന്നു പോകേണ്ട ഒരു ചരിത്രഘട്ടത്തിലൂടെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ഇന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ട് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അനുഭൂതിയുടെ ഒരു ലോകത്തിലേക്ക് നമുക്ക് നമ്മെ തന്നെ ആവിഷ്കരിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നിലനിൽക്കുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ അധികാരത്തോടുള്ള ഒരു അഭിമുഖീകരണമോ അതിനെതിരായ ഒരു സമരമോ മാത്രം മതിയാവില്ല. മറിച്ച് എത്രയോ സഹസ്രാബ്ദങ്ങളായി നമ്മുടെയൊക്കെ മനസ്സിലും മസ്തിഷ്കത്തിലും നമ്മുടെ ബന്ധങ്ങൾക്കകത്തും അധികാരം നിക്ഷേപിക്കുന്ന അപരവൽക്കരണത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള അടിവേര് വരെ മുറിച്ചു മാറ്റാനുള്ള കരുത്താണ് ഒരു സമൂഹത്തിൽ ഇന്ന് രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യം എന്നുള്ളത് മാതൃകകളില്ലാത്ത ഒരു മാതൃകയാണെങ്കിൽ ആ മാതൃകയിലേക്ക് മനുഷ്യരായ മനുഷ്യർക്ക് പരിമിതമായ തോതിലെങ്കിലും കടന്നു നിൽക്കാൻ കഴിയണമെങ്കിൽ എല്ലാ തരത്തിലുള്ള അപരവൽക്കരണത്തിനെതിരെയുള്ള നിരന്തരമായ ആന്തരിക സമരം നടത്താൻ, പ്രതിരോധം നടത്താൻ, പ്രക്ഷോഭം നടത്താൻ അവർ പിന്മടക്കമില്ലാത്ത വിധം ധീരരാകേണ്ട ഒരു കാലത്താണ്. തീർച്ചയായിട്ടും കലാലയുടെ ആഭിമുഖ്യത്തിൽ അപരവൽക്കരണത്തിനെതിരെ, ഫാസിസത്തിനെതിരെയുള്ള വലിയൊരു സാംസ്കാരിക ഒത്തുചേരൽ നടക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, ഒരുപക്ഷെ അറിയാമെന്ന് നമ്മൾ അറിയുന്നു എന്ന് നിരന്തരം ആവർത്തിക്കുന്ന, എന്നാൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയുടെ അപകടം എത്രത്തോളം ഓരോ മനുഷ്യരും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന ഒരു സൂക്ഷ്മ വിശകലനം നടത്തുമ്പോൾ വേണ്ടത്ര ഇനിയും നമുക്കത് തിരിച്ചറിയാനായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ണു തുറക്കുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ക്രൂരമായ നിഷ്ഠൂരമായ സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ്. ഉദാഹരണമായിട്ട് കാശ്മീരിലെ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രം എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് കട്ടുവായിൽ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന തരത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവം നടന്നപ്പോൾ ജനാധിപത്യവാദികളായ ജനാധിപത്യവാദികളൊക്കെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപ്പുറം അതിൽ സങ്കടപ്പെടുകയും അതിനെതിരെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത് ആവേശകരമാണ്. പക്ഷേ അതേസമയം തന്നെ അതിൽ ഒരു അപകടമുണ്ട്. ആ അപകടമെന്ന് പറയുന്നത് നമ്മൾ കണ്ണ് തുറക്കണമെങ്കിൽ, കണ്ണീർ ഒലിപ്പിക്കണമെങ്കിൽ, മുഷ്ടി ചുരുട്ടണമെങ്കിൽ, കുതറണമെങ്കിൽ, പ്രതിഷേധിക്കണമെങ്കിൽ, നിഷ്ഠൂരമായ എന്തെങ്കിലും ഒരു സംഭവം നടക്കണം എന്ന ഒരവസ്ഥ വരുന്നത് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അഭിമാനകരമല്ല. എന്നാൽ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടും പ്രതികരിക്കാതിരിക്കുന്നവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത്തരം സംഭവം നടന്നിട്ടും അതിനേക്കാൾ ഭീകരമായ പ്രതികരണം നടത്തുന്ന ഫാസിസ്റ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത്തരം സംഭവം നടക്കുമ്പോഴെങ്കിലും പ്രതികരിക്കുന്നുണ്ടല്ലോ എന്നത് ആശ്വാസകരമാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ കേവലമായ ആശ്വാസത്തിൻ്റെ തുരുത്തിൽ നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ അധിക സമയം കഴിയില്ല. കാരണം ഫാസിസത്തിൻ്റെ ഇരമ്പുന്ന മഹാസമുദ്രങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരു സാന്ത്വനത്തിൻ്റെ തുരുത്തിൽ അധിക സമയം ആർക്കും സ്വസ്ഥമാവാനാവില്ല. അതുകൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ ഫാസിസത്തിനെതിരെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിരോധമാണ്. പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അനിവാര്യമായും ഉണ്ടാകുമെന്നിരിക്കെ തന്നെ ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് ഇന്ത്യൻ ജനത ഒരുമിച്ച് നടത്തേണ്ട മതേതരമായ ജനാധിപത്യപരമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ മനുഷ്യരായ മനുഷ്യരെല്ലാം മത, ജാതി, രാഷ്ട്രീയ, ഭാഷ അതിർത്തിക്കപ്പുറത്ത് ഞങ്ങളും ഞങ്ങളും ഒറ്റക്കെട്ടായി ഫാസിസത്തിനെതിരെ ഇതാ അണിനിരന്നിരിക്കുന്നു എന്ന് ഫാസിസ്റ്റുകളെ മാത്രമല്ല മറിച്ച് നമ്മുടെ തന്നെ അകത്തുള്ള പരിങ്ങലുകളെ മുറിച്ചു കടന്നുകൊണ്ട് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. അത്തരമൊരു സമരത്തിൻ്റെ, മഹാസമരത്തിൻ്റെ ചരിത്ര സന്ദർഭമാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും മുമ്പിൽ ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. ഒരുപക്ഷെ നീട്ടിവെക്കപ്പെടുന്ന, നാളെയാകാം അല്ലെങ്കിൽ മറ്റന്നാളാവാം, അതുമല്ലെങ്കിൽ എന്നെ ബാധിച്ചിട്ടില്ലല്ലോ തുടങ്ങിയ അലസമായ കാഴ്ചപ്പാടുകളോട് എന്നേക്കുമായി വിട ചോദിച്ചുകൊണ്ട് ഈ സമയം, ഈ സന്ദർഭം ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിരന്തര സമരത്തിൻ്റെ സന്ദർഭമാണ് എന്ന് തിരിച്ചറിയാൻ കലാലയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് വിരുദ്ധ അപരവൽക്കരണത്തിനെതിരെയുള്ള ഈ ഒത്തുചേരൽ തീർച്ചയായും കരുത്തു പകരും എന്ന പ്രതീക്ഷയോടെ ആ കൂട്ടായ്മയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം, സംവാദം നടത്താം എന്ന പ്രതീക്ഷയോടെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.